ഗുജറാത്ത് തീരത്ത് ആഞ്ഞുവീശുകയാണ് ബീപ്പർ ജോയ്. ഇതിനിടെ 4 ദിവസം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് രക്ഷാസ്ഥാനത്തേക്ക് നീങ്ങുന്ന പോലീസുകാരിയുടെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ബർദാദംഗറിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ. നിങ്ങൾ ഗുജറാത്ത് പോലീസിൻ്റെ കൈകളിലാണോ എങ്കിൽ തീർച്ചയായും ഭദ്രമാണ് എന്ന ടൈറ്റിലോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ദുർഘടമായ പാതയിലൂടെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ കുഞ്ഞിനെ ഭദ്രമായി എടുത്തുകൊണ്ട് പോകുന്നതിനിടെ അതിശക്തമായ കാറ്റ് വീശുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അമ്മയും മറ്റു ചില സ്ത്രീകളും ഉദ്യോഗസ്ഥയെ പിന്തുടരുന്നുണ്ട്. കൂടുതൽ കാലാവസ്ഥ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.